കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ ഹരേ കൃഷ്ണ. രാമസ്വാമി ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഹരേ ശാസ്ത്ര ഹരേ സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ഇന്ന് നമ്മൾ 26ാമത്തെ ശ്ലോകം വരെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത് അല്ലേ? അതെ. 26 വരെ കണ്ടു. അപ്പൊ ഇന്ന് നമുക്ക് 27ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം 27, 3-ാമത്തെ അധ്യായം, ശ്ലോകം 27. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് 27ാമത്തെ ശ്ലോകം. അപ്പോ ഈ ശ്ലോകം ഇവിടെ ഈ ഒരു ശ്ലോകത്തില് പറയുന്നതെന്ന് പറഞ്ഞാല് ഇതിനു മുമ്പുള്ള ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു എന്താണ്, ബുദ്ധിയുള്ളവർ മൂഢരായിട്ടുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയെ ഒന്നും അവരെ എതിർക്കരുത്, അവർ ചെയ്യുന്ന പ്രവൃത്തി അത് ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. കൂടാതെ ബുദ്ധിയുള്ളവരുടെയും മൂഢരായിട്ടുള്ളവർ രണ്ടുപേരും പ്രവർത്തികൾ ചെയ്യും. പക്ഷെ രണ്ടുപേരുടെയും പ്രവൃത്തിയിൽ എന്തിലാണ് വ്യത്യാസം? രണ്ടുപേരുടെ ആഗ്രഹത്തിൽ വ്യത്യാസമുണ്ട് എന്ന് ഭഗവാൻ 26ാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞു. അപ്പൊ അർജുനൻ ചിന്തിക്കുകയാണ്, അപ്പൊ രണ്ടുപേരും എന്താ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എങ്ങനെ അറിയും ഒരാള് ജ്ഞാനിയാണെന്നും ഒരാള് മൂഢനാണും എന്നുള്ളത് എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പൊ അത് എങ്ങനെ അറിയാൻ സാധിക്കും എന്നുള്ളതിന് ഉത്തരമായിട്ടാണ് ഭഗവാൻ ഈ കമന്ററി എല്ലാം നമുക്ക് വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ അദ്ദേഹത്തിന്റെ കമന്ററിയിൽ വരുന്നതാണ്. അർജുനന്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി ഭഗവാൻ അടുത്ത ശ്ലോകങ്ങൾ ഓരോ ഉത്തരവായിട്ട് പറയാണ്. അപ്പൊ 26ാമത്തെ ശ്ലോകം കഴിഞ്ഞപ്പോ അർജുനന് മനസ്സിൽ തോന്നിയതാണ്, അപ്പൊ ഒരാൾ മൂഢനും ഒരാൾ ബുദ്ധിമാനുമായിട്ട് വിദ്വാനുമായിട്ടുള്ള വ്യക്തി രണ്ടുപേരും കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇവർ രണ്ടുപേരെയും എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള ആ സംശയം വന്നപ്പോ ഭഗവാൻ പറയുന്നതാണ്, ഒരു മൂഢൻ എങ്ങനെ പ്രവർത്തിക്കും, ഒരു വിദ്വാൻ എങ്ങനെ പ്രവർത്തിക്കും. അപ്പൊ ഒരു മൂഢനായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇപ്പം പറയുന്നത്, പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ഈ ശ്ലോകം നമുക്ക് പഠിക്കാനുള്ള ശ്ലോകമാണല്ലേ? ഉണ്ടല്ലേ? ഇല്ല മാതാജി, ഇല്ല ഇല്ല ഇല്ല. ഇല്ല. ഓക്കെ. അപ്പോൾ ഈ ശ്ലോകത്തില് പറയുന്നത്, പ്രകൃതേ ക്രിയമാനാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. അപ്പൊ നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ് ഞാനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുക. അപ്പോ ഭൗതിക വിഷയങ്ങളിൽ തൽപരനായിട്ടൊരു മനുഷ്യൻ എന്താ ചിന്തിക്കുന്നത്? ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പൊ മൂഢനായിട്ടുള്ള വ്യക്തി കർമ്മം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ അവബോധം എങ്ങനെയാണ്? ആ വ്യക്തിയുടെ ചിന്തയെന്ന് പറഞ്ഞാൽ ഈ കർമ്മമെല്ലാം ഞാൻ ചെയ്യുന്നു എന്നാണ്. പക്ഷെ ശരിക്കും ഈ കർമ്മം ഒന്നും ചെയ്യുന്ന ആ വ്യക്തിയല്ല, ത്രിഗുണങ്ങൾ അല്ലെ, നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ അത് പ്രകൃതിയുടെ ഗുണങ്ങളാണ് അവ നിർവഹിക്കുക. അപ്പോൾ ഇത് നമുക്കൊരു ചെറിയൊരു ഉദാഹരണം വെച്ച് തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ ആത്മാവാണ്. അപ്പൊ ഈ ആത്മാവ് ഒന്നും ചെയ്യണില്ല. ഇപ്പൊ ഭഗവാൻ സൃഷ്ടി നടത്തുമ്പോൾ ഭഗവാൻ നമ്മുടെ കാരണോദകശായി വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു സൃഷ്ടി നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിലൂടെ പ്രധാന എന്ന് പറയുന്നത് എല്ലാ ഈ 24 ഘടകങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഇതാണ് പ്രധാന. അപ്പൊ അവിടെ 3 ഗുണങ്ങളും പിന്നെ സമയവും എല്ലാം കൂടെ ചേർന്ന് മഹത്തത്വമായി മാറുന്നു. അപ്പൊ ഈ മഹത്തത്വത്തിലുള്ളതാണ് മിഥ്യാഹങ്കാരം. ഈ മിഥ്യാഹങ്കാരം സത്വഗുണവുമായിട്ട് സമ്പർക്കം ചെയ്യുമ്പോൾ ദേവന്മാരായിട്ട് വരുന്നു. ഇനി ഇതേ മിഥ്യാഹങ്കാരം രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തില് ഇന്ദ്രിയങ്ങളാകുന്നു. ഇതേ മിഥ്യാഹങ്കാരം തമോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തില് ഇന്ദ്രിയ വിഷയങ്ങളാകുന്നു. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന 3-ാമത്തെ സ്കന്ധത്തില് ക്രിയേഷന്റെ കാര്യം പറയുമ്പോൾ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള അധിഷ്ഠാന ദേവന്മാരുണ്ട്.
ഇപ്പൊ മനസ്സിന്റെ ദേവൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അതുപോലെ നമ്മുടെ കണ്ണിന്റെ ഏത് ദേവനാണെന്നറിയോ? കണ്ണെന്ന് പറയുമ്പോൾ സൂര്യൻ. സൂര്യൻ, സൂര്യൻ. സൂര്യദേവനാണ്. അപ്പോ ഇപ്പൊ ഒരു സിമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു വസ്തു കാണുന്നു. അപ്പൊ അത് കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ കാണാനായിട്ട് കാണുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഈ ജീവാത്മാവ് എനിക്കത് കാണണം എന്നൊരു ആഗ്രഹം വരുന്നു. അപ്പൊ ഇത് ആഗ്രഹിക്കുമ്പോൾ ഈ ജീവാത്മാവിന്റെ കൂടെയുള്ള പരമാത്മാവ് അതിന് സാങ്ഷൻ കൊടുക്കുകയാണ്. അപ്പൊ ജീവാത്മാവ് ഒരേ ഒരു കാര്യം ചെയ്യുന്നുള്ളൂ, ആഗ്രഹിക്കുന്നു. അത് മാത്രമേ ജീവാത്മാവ് ചെയ്യുന്നുള്ളൂ. പരമാത്മാവ് അതിന് അനുമതി കൊടുക്കുന്നു. പരമാത്മാവ് ഭൗതിക പ്രകൃതിക്ക് അത് അതിനുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതി ആ, ഈ കാണുക എന്നുള്ളതിന് കണ്ണുവെച്ചാണ് കാണേണ്ടത്. അപ്പൊ ആ, അതിന് നിയന്താവായിട്ടുള്ള ദേവന് ആ ഒരു സന്ദേശം കൊടുക്കുന്നു. അപ്പൊ ആ ദേവൻ നമ്മളെ അത് കാണാനായിട്ട് നമുക്ക് സഹായിക്കുന്നു. അപ്പൊ ഈ കണ്ണിന്റെ കാഴ്ച കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ അവയവങ്ങളും ഓരോ ദേവന്മാരാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ ആ ദേവൻ നമുക്ക് അനുമതി തന്നതുകൊണ്ട് നമ്മളുടെ ഈ കണ്ണ് വെച്ച് ആ ഇന്ദ്രിയ വിഷയത്തെ നമ്മൾ ആ ഇന്ദ്രിയം കൊണ്ട് കാണുന്നു. അപ്പൊ ഇവിടെ ആത്മാവ് എന്ത് റോളാണുള്ളത്? നമ്മൾ എന്ത് കാര്യം കാണുകയും നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടെ എല്ലാം ത്രിഗുണങ്ങളുമായിട്ട് ബന്ധിക്കപ്പെട്ട് ഓരോ വസ്തുക്കളിലൂടെയും ഓരോ ദേവന്മാരും എല്ലാം ഇടപെട്ട് നമ്മൾ ചെയ്യാണ്. ആത്മാവിന്റെ റോൾ ഇവിടെ എന്ത് മാത്രമേ ഉള്ളൂ? ആത്മാവ് എന്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ? ആഗ്രഹിക്കുക. ആഗ്രഹിക്കുക, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ ആണ് ചെയ്യുന്നത്. കാരണം ശരീരബോധത്തിലുള്ളവരാണ് മൂഢന്മാർ. അപ്പൊ ആ മൂഢന്മാരായിട്ടുള്ളവർ വിചാരിക്കും ഈ ശരീരം ഞാനാണ്, അതുകൊണ്ട് ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്ന്. പക്ഷെ നമ്മൾ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. അപ്പോ ഈ മായാമോഹിതനായിട്ടുള്ള ജീവാത്മാവ് ചിന്തിക്കുന്ന എന്താണ്? ഈ കർമ്മമെല്ലാം ഞാനാണ് ചെയ്യുന്നത്. ശരിക്കും ജീവാത്മാവ് ആഗ്രഹിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അപ്പൊ അത് മൂഢനായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ പറയുന്നതാണ്. അപ്പൊ അജ്ഞാനി, മൂഢൻ എന്ന് പറഞ്ഞാൽ അജ്ഞാനി. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ജ്ഞാനിയായിട്ടുള്ള വ്യക്തി, തത്വവിത്ത്. തത്വവിത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് കണ്ടോ? തത്വവിത്ത്, നിരപേക്ഷ തത്വം അറിയുന്നവൻ. നിരപേക്ഷ തത്വം അറിയുന്നവനാണ് തത്വവിത്ത്. അപ്പോ ആ ശ്ലോകത്തില് തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജത്തെ. ഇപ്പൊ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി, നിരപേക്ഷ തത്വം എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തി, ആ വ്യക്തി എങ്ങനെയാണ്? പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പോ ഈ വ്യക്തി തത്വവിത്ത് എന്ന് പറഞ്ഞാൽ വിദ്വാനായിട്ടുള്ള വ്യക്തി, പരമസത്യം നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കിയ വ്യക്തി ഒരിക്കലും ആസക്തി ഉണ്ടാകില്ല. അതേസമയം ഇതിനു മുമ്പ് പ്രകൃതി 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ മൂഢനായിട്ടുള്ള അജ്ഞാനിയായിട്ടുള്ള വ്യക്തി വളരെ ആസക്തിയുള്ളവനായിരിക്കും. അപ്പൊ ഈ ആസക്തിയുള്ളവന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? എല്ലാം ഞാനാണ് ചെയ്യുന്നതെന്ന് ചിന്തിക്കും, അല്ലെ? അങ്ങനെ ഒരു ധാരണയാണുള്ളത്. താനാണ് കർത്താവ് എന്നുള്ള ധാരണയാണ് ആസക്തനായിട്ടുള്ള അജ്ഞാനിയായിട്ടുള്ള വ്യക്തിക്ക്. ശരീരം ഭൗതിക പ്രകൃതി കൊണ്ട് നിർമ്മിച്ചതാണെന്ന് അവർക്കറിയില്ല. എല്ലാം കൃഷ്ണന്റെ നിയന്ത്രണത്തിലാണെന്ന് അവർക്കറിയില്ല. എല്ലാ ഫലത്തിന്റെയും അധികാരി താനാണെന്ന ഭാവത്തിൽ അജ്ഞതയോടെ ഇരിക്കുന്നവരാണ് ഈ അജ്ഞാനികളായിട്ടുള്ള 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള മൂഢരായിട്ടുള്ള വ്യക്തികൾ. അപ്പോ ഭഗവാനെ, അതുകൊണ്ട് അവർക്ക് എന്താ സംഭവിക്കുക? അവര് ഭഗവാനെ മറക്കുകയാണ്, ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ്. ഭഗവാന്റെ സേവനത്തിൽ അവർ ഏർപ്പെടുന്നില്ല. അപ്പൊ ഇതിന്റെ പരിണിത ഫലം, നമ്മൾ അജ്ഞരായിട്ടിരിക്കുമ്പോൾ ഉള്ള പരിണിത ഫലം എന്ന് പറഞ്ഞാൽ പരമപുരുഷനെ മറക്കുക. അതാണ് ഈ മൂഢരായിട്ടുള്ളവരുടെ പരിണിത ഫലം. മൂഢരായി ഇരുന്നാൽ നമ്മൾ ഭഗവാനെ ചിന്തിക്കേയില്ല, ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ്.
ശരീരബോധത്തിൽ എല്ലാം താനാണ് കർത്താവെന്നുള്ള ചിന്തയിൽ എല്ലാം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കർമ്മം ചെയ്യുന്നു. അവരുടെ ആഗ്രഹം എനിക്ക് എന്ത് ഇഷ്ടമുണ്ടോ അത് ഞാൻ ചെയ്യുന്നു. ആ ആഗ്രഹമാണ് ആസക്തനായിട്ടുള്ള വ്യക്തിക്കുള്ളത്. ഭഗവാനാണ് നിയന്താവെന്ന് അറിയുന്നില്ല. എല്ലാ ഫലത്തിന്റെ അധികാരി ഞാൻ. കർമ്മം ചെയ്തു, അതിന്റെ ഫലം എനിക്ക് അനുഭവിക്കാനുള്ളതാണ്. ആ ചിന്താഗതിയുള്ളവനാണ് മൂഢനായിട്ടുള്ള, അജ്ഞനായിട്ടുള്ള, ആസക്തനായിട്ടുള്ള വ്യക്തി. അതാണ് 27ാമത്തെ ശ്ലോകം. അപ്പൊ 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന തത്വവിത്ത്. തത്വവിത്ത് എന്ന് പറയുന്ന വ്യക്തി ആരാണ്? വിദ്വാനായിട്ടുള്ള വ്യക്തിയാണ്. ആ വിദ്വാനായിട്ടുള്ള വ്യക്തിക്ക് അറിയാം താൻ ചെയ്യുന്ന കർമ്മം എന്ത് പ്രകാരമായിരിക്കും ചെയ്യുക. വിദ്വാനായിട്ടുള്ള പരമസത്യത്തെ മനസ്സിലാക്കിയ വ്യക്തി ഏത് കർമ്മവും ചെയ്യുന്നത് അത് ഭഗവത് ഭഗവാന്റെ സേവനത്തിന് ഭഗവാന്റെ പ്രീതിക്കായിട്ട്, കൃഷ്ണ പ്രീതിക്കായിട്ട് ചെയ്യുന്നു. അതേസമയം ഇതിന് തൊട്ടു മുമ്പ് പറഞ്ഞ വ്യക്തി എല്ലാം സ്വേച്ഛ പ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നു. അനാസക്തനായിട്ടുള്ള തത്വവിത്തായിട്ടുള്ള വ്യക്തി കൃഷ്ണപ്രീതിക്കായിട്ട് കർമ്മം ചെയ്യുന്നു. ഇനി ആസക്തനായിട്ടുള്ള വ്യക്തിയുടെ ധാരണ എന്താണ്? താനാണ് ഇതെല്ലാം ചെയ്യുന്നത്, താനാണ് കർത്താവ് എന്നുള്ള ചിന്ത. അതേസമയം തത്വവിത്തായിട്ടുള്ള, വിദ്വാനായിട്ടുള്ള വ്യക്തിയുടെ ധാരണ തൻ്റെ അസ്തിത്വം എന്താണെന്ന് തിരിച്ചറിയുന്നു. അല്ലെ? ജീവരെ സ്വരൂപഹായ് കൃഷ്ണരെ നിത്യദാസ്. ഞാൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ നിത്യദാസനാണെന്ന് ഉള്ള ധാരണ വിദ്വാനായിട്ടുള്ള, പരമസത്യത്തെ മനസ്സിലാക്കിയ വ്യക്തി തിരിച്ചറിയുന്നു. താൻ ഭഗവാന്റെ അംശമാണെന്ന് അറിയുന്നു. എങ്ങനെയോ ഈ ഭൗതിക ലോകത്ത് പതിച്ചു. അപ്പോ ആ വ്യക്തി എന്ത് ചെയ്യും? കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടും. കർമ്മഫലത്തിൽ ഒരു ആസക്തിയുമില്ല. എല്ലാ കർമ്മഫലവും ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ പരിണിത ഫലം എന്തായിരിക്കും? അങ്ങനെയുള്ള വ്യക്തി സദാസമയം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. ഭൗതിക കാര്യങ്ങളൊന്നും അദ്ദേഹത്തെ ബന്ധിക്കില്ല. എല്ലാം കൃഷ്ണനാണ് തരുന്നത് എന്നുള്ള അവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ് തത്വവിത്ത്. 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന വിദ്വാനായിട്ടുള്ള വ്യക്തി. അപ്പൊ ഇവർ രണ്ടും ഓപ്പോസിറ്റ് ആണ്. ഈ 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന മൂഢനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയുടെ പരിണിതഭാവം ഭഗവാനെ മറന്ന് ജീവിക്കുന്നു. ഈ 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വിദ്വാനായിട്ടുള്ള വ്യക്തി. ആ വ്യക്തി എന്താണ്? സദാസമയം ഭഗവാനെ സ്മരിച്ച് ഭഗവത് സേവനത്തിൽ മുഴുകി ഭഗവാൻ തരുന്നതാണ് എല്ലാം എന്നുള്ള ആ അവബോധത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് തത്വവിത്ത് എന്ന് പറയുന്ന ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഇതാണ് 28ാമത്തെ ശ്ലോകം. ഇനി 29ാമത്തെ ശ്ലോകത്തില് 29ാമത്തെ ശ്ലോകത്തില് എങ്ങനെയാണ് വിദ്വാനായിട്ടുള്ള വ്യക്തി മൂഢരായിട്ടുള്ള വ്യക്തികളുമായിട്ട് ഇടപഴകുന്നത് എങ്ങനെയാണ്, അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ വിദ്വാനായിട്ടുള്ള വ്യക്തി മൂഢരായിട്ടുള്ള വ്യക്തിയെ എങ്ങനെ ഇടപഴകണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രകൃതേർഗുണസമ്മൂഢാ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്നാ വിചാലയേത്. ഒരു മൂഢനെ വിദ്വാനായിട്ടുള്ള വ്യക്തി എങ്ങനെ ഇടപെടണം? ഭഗവാൻ ഇവിടെ പറയുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മത്തിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. വിക്ഷുബ്ധരാക്കരുതെന്ന് പറഞ്ഞാൽ അവരെ അജിറ്റേറ്റ് ചെയ്യരുത് എന്ന് പറയുന്നു. അവരെ ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞ് അവരെ കൂടുതൽ മനസ്സിനെ ഇളക്കേണ്ട ആവശ്യമില്ല. എന്താ പ്രഭു? പ്രകോപിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അതായത് അവര് ഭൗതിക പ്രകൃതി ത്രിഗുണത്തിൽ മോഹിതരായി ഈ താനാണെല്ലാം ചെയ്യുന്നത്, ഫലം പ്രതീക്ഷിച്ച് കർമ്മമൊക്കെ ചെയ്യുന്ന അതിൽ വ്യാപൃതരായിട്ട് ആസക്തരായിട്ട് ഇരിക്കുകയാണ്. അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അവരോട് കൂടുതൽ ഇടപെടണ്ട എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അവരുടെ പ്രവൃത്തിയിൽ നമ്മൾ ഇടപെടണ്ട, അവരെ പറഞ്ഞ് ഇതുപോലെ അജിറ്റേറ്റ് ചെയ്യണ്ട എന്ന് പറയുന്നു. പ്രക്ഷുബ്ധരാക്കണ്ട എന്ന് പറയുന്നു. വിക്ഷുബ്ധരാക്കരുത് എന്ന് പറയുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ അപ്പൊ ഈ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്,
ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരലസൻ എന്ന് പറയപ്പെടുന്നു. അജ്ഞന്മാരാണ് ഈ ശരീരം തന്നെയാണ് താൻ എന്ന് കരുതുന്നത്. മറ്റുള്ളവരുമായി ശാരീരികമായുള്ള ബന്ധത്തെ ബന്ധുത്വമായി അവർ അംഗീകരിക്കുന്നു. അപ്പൊ ചിലരെന്താണ്, ചിലർ രാഷ്ട്രീയപരമായിട്ട് ഞാൻ പരോപകാരം ചെയ്യുന്നു, സാമൂഹ്യ സേവനം ചെയ്യുന്നു. ഇതെല്ലാം ഭൗതികമാണ്. ഇങ്ങനെ ഭൗതികമായിട്ടുള്ള പല ഉപാധികളോടുകൂടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളതിൽ ആകൃഷ്ടരായിട്ട് എപ്പോഴും ഭൗതിക മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലർ എൻ്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ സേവ ചെയ്യുന്നു. അങ്ങനെയെല്ലാം ആ, ആ, ഭൗതിക കണ്ണിൽ നോക്കുമ്പോൾ വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നതെന്ന് തോന്നും. പക്ഷേ അവിടെ ആത്മസാക്ഷാത്കാരത്തിന് അവർക്കൊരു വഴിയുമില്ല. അങ്ങനെയുള്ള വ്യക്തികൾ ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ അത് കെട്ടുകഥയാണെന്ന് പറയും. ഇതൊക്കെ ആരോ എഴുതിയ ഓരോ കഥകളാണ്. അങ്ങനൊന്നും ഇല്ല. ആത്മാവെന്ന് പറയുന്നതേ ഇല്ല. ഈ ജീവിതം ഒന്നേ ഉള്ളൂ. ഇത് ആസ്വദിക്കാനുള്ളതാണ്. അല്ലെങ്കിൽ ചിലർ പറയും, ഈ ഒരു ജീവിതത്തിൽ എനിക്ക് കുറെ ജനങ്ങളെ എനിക്ക് സേവിക്കണം, ഞാൻ അവർക്ക് ത്യാഗം ചെയ്യുന്നു. അതിലവര് മാനസിക സന്തോഷം കാണുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസ്, ഈ പരോപകാരം ചെയ്യുന്നു, പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ തുടങ്ങുന്നു, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സേവനം ചെയ്യുന്നു. ഇതിനെ പ്രഭുപാദര് പറയുന്ന ഒരു വാക്കുണ്ട്, എക്സ്റ്റെൻഡഡ് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്നാണ് പ്രഭുപാദര് പറഞ്ഞത്. അതും ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. നമ്മൾ വിചാരിക്കും അവരൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യാണ്, പക്ഷെ അതും അത് ചെയ്യുമ്പോൾ അവർ മാനസികമായിട്ട് സന്തോഷിക്കുകയാണ്. അതും ഇന്ദ്രിയ സംതൃപ്തിയാണ്. അപ്പൊ ഇങ്ങനെ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന മൂഢരായിട്ടുള്ളവരെ, അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാബോധത്തെ കുറിച്ച് പറഞ്ഞാൽ അവർക്കത് അഭിനന്ദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ ഉപദേശിച്ച് നിങ്ങൾ സമയം പാഴാക്കണ്ട എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. വിദ്വാനായിട്ടുള്ളവർ ഈ മൂഢരായിട്ടുള്ളവരെ ഉപദേശിച്ച് സമയം പാഴാക്കണ്ട എന്ന് പറയുന്നു. പക്ഷേ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? നമ്മൾ സദാ ഭഗവാന് സേവനം ചെയ്യുന്നു അല്ലെ? എങ്ങനെയാ ചെയ്യുന്നത്? പ്രീച്ച് ചെയ്യാണ്. പ്രഭുപാദര് ചെയ്യുന്ന നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്ന പ്രീച്ചിങ് മൂവ്മെന്റ് ആണ്. മറ്റുള്ളവരെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞത് അങ്ങനെയുള്ളവരെ ഒന്നും ഉപദേശിക്കണ്ട, നമ്മൾ നമ്മളുടെ കാര്യം നോക്കി ഭഗവാനെ പ്രീതിപ്പെടുത്തിയിരിക്കുക എന്ന് പറയുന്നു അല്ലെ? പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്ന? എല്ലാരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോ ഇത് അതിന്റെ ഈ ലാസ്റ്റ് ശ്ലോകത്തിന്റെ പാരഗ്രാഫില് മൂന്നാമത്തെ സെന്റൻസിൽ കണ്ടോ, ഭക്തന്മാരാകട്ടെ ഭഗവാന്റെ ഉദ്ദേശം എന്തെന്നറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്തെക്കാൾ കനിവ് കാട്ടുന്നു. അതായത് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞത് ഭഗവാൻ ആകെ ഫ്രസ്ട്രേഷൻ കൊണ്ട്, വിഷമം കൊണ്ട് പറയുന്നതാണ്. കാരണം ഇവര് എത്ര അനുഭവങ്ങൾ വന്നാൽ ഇവര് പഠിക്കണില്ലല്ലോ, അവരെ നിങ്ങൾ ഇനി പറയണ്ട. പക്ഷെ ഭഗവാന്റെ ആഗ്രഹം എന്താണ്? ഈ പറയുന്ന ഈ മൂഢരായിട്ടുള്ളവരെല്ലാം ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ മക്കളാണ്. ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു അവരെല്ലാം ഭഗവാന്റെ അടുത്ത് വരാനായിട്ട്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞാലും ഭഗവാന്റെ ഇംഗിതം ഇവരും തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തണമെന്നാണ്. ഭക്തന്മാർക്ക് ഭഗവാൻ എന്താ ചിന്തിക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് ഭക്തന്മാരെന്ത് ചെയ്യും? ഭഗവാന്റെ ഉദ്ദേശം എന്തെന്നറിഞ്ഞ് അദ്ദേഹത്തെക്കാൾ കാരുണ്യം കൂടുതലാണ്. അപ്പൊ മൂഢന്മാരെ ചെന്ന് കണ്ട് അവർക്ക് കൃഷ്ണാബോധ ഭരിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? നമ്മൾ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു, നഗര സങ്കീർത്തനം ചെയ്യുന്നു. ഇപ്പൊ ജഗന്നാഥ രഥയാത്ര, എത്ര പുതിയതായിട്ട് ഒരുപാട് ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട്, കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എല്ലാ ഭക്തന്മാരും ശ്രമിക്കുന്നു. അപ്പൊ അതെന്താണ്? ഭഗവാൻ വേണ്ടാന്നല്ലേ ഇവിടെ പറഞ്ഞത്. പക്ഷെ ഭഗവാന്റെ ആ ഇംഗിതം എന്താണെന്ന് ശുദ്ധ ഭക്തൻ അറിയാം, പ്രഭുപാദർക്ക് അറിയാം. അതുകൊണ്ടാണ് അല്ലെ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ചൈതന്യ മഹാപ്രഭു നേരത്തെ പ്രഡിക്റ്റ് ചെയ്തു അല്ലെ, എല്ലാ നഗര ഗ്രാമങ്ങളിലും ഭഗവാന്റെ ഹരിനാമം എല്ലാവരും ജപിക്കുമെന്നുള്ളത്. അപ്പൊ അത് പ്രാവർത്തികമാക്കിയത് ശ്രീല പ്രഭുപാദർ. അദ്ദേഹം നമുക്കും ആ ഒരു സേവനം തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ ശിഷ്യന്മാരെന്താണ് ചെയ്യുന്നത്? എല്ലാരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങോട്ട് ചെന്ന് മൂഢരായിട്ടുള്ളവരെ കൃഷ്ണാബോധഭരിതമായ കർമ്മങ്ങളിൽ ഏർപ്പെടുത്താൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും.
ഇതാണ് സകല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ ഏർപ്പെടുന്നു. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അപ്പൊ കൃഷ്ണൻ വേണ്ടാന്ന് പറഞ്ഞാൽ പോലും, കൃഷ്ണൻ അത് വിഷമം കൊണ്ടാണ് വേണ്ടാന്ന് പറയുന്നത്. എന്നാൽ പോലും ഭക്തന്മാർ എല്ലാ കഷ്ടതകളും അനുഭവിച്ച് എല്ലാരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 30-ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അതോ ഇടയ്ക്ക് കട്ടാവുന്നുണ്ടോ? ഇല്ല ക്ലിയർ മാതാജി, ക്ലിയർ ക്ലിയർ ആണല്ലേ? ക്ലിയർ ആണ്. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോൾ 30-ാമത്തെ ശ്ലോകത്തില് ഈ ശ്ലോകത്തില് ഭഗവാൻ ഭക്തിയോഗയെ കുറിച്ച് പറയുന്നുണ്ട്. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശിർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. അപ്പൊ ഈ ശ്ലോകത്തില് അപ്പോൾ നിഷ്കാമ കർമ്മയോഗത്തെ പറ്റി എന്ന വിഷയത്തെ പറ്റിയാണ് ഭഗവാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശ്ലോകത്തിലാണ് ഭഗവാൻ ഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ ചില വാക്കുകൾ ഈ ശ്ലോകത്തിലെ വാക്കുകൾ നിരാശിർ, ആധ്യാത്മചേതസ്, സന്യസാധ്യാത്മചേതസ, ആധ്യാത്മചേതസ്, നിരാശിർ, നിർമ്മമോ, പിന്നെ യുദ്ധസ്വ വിഗതജ്വര. ഈ ഓരോ വാക്കും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇവിടെ യുദ്ധസ്വ വിഗതജ്വര, യുദ്ധസ്വ എന്ന് പറഞ്ഞാൽ എന്താ? യുദ്ധസ്വ, നീ യുദ്ധം ചെയ്യുമെന്ന് ഭഗവാൻ പറയുന്നു അല്ലെ അർജുനോട്. എത്ര വട്ടം ഭഗവാൻ പറയുന്നു? ഇപ്പൊ ഇതുവരെ കണ്ട ശ്ലോകങ്ങളിൽ പല സ്ഥലത്തും ഭഗവാൻ പറയുന്നുണ്ട് അർജുന നീ യുദ്ധം ചെയ്യണമെന്ന്. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അപ്പോ ഇവിടെ നിരാശിർ എന്ന വാക്കിന്റെ അർത്ഥം കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുക. നമ്മുടെ അടുത്ത 210-ാമത്തെ പേജില് നടുക്ക് ഭാഗത്ത് കാണാം, അവിടെ കൊടുത്തിട്ടുണ്ട് നിരാശിസ് എന്ന വാക്കിന്റെ അർത്ഥം കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് നിരാശിസ്. അപ്പൊ അതിന് ഉദാഹരണവും പറയുന്നുണ്ട്. കണ്ടോ, ഒരു കാഷ്യർ ആണ് ഉദാഹരണം പറയുന്നത്. കാഷ്യറിന്റെ ജോലി എന്താണ്? കോടിക്കണക്കിന് പൈസകൾ എണ്ണുന്നുണ്ട് ഒരു ദിവസം, പക്ഷെ അതിൽ 1 രൂപ പോലും അദ്ദേഹം എടുക്കില്ല അല്ലെ, എടുക്കാൻ പറ്റില്ല. അതേപോലാണ് ഒരു കാഷ്യർ തന്റെ യജമാനന് വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു ചില്ലി പോലും തന്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പൊ നിരാശർ എന്ന് പറയുമ്പോൾ ആ വ്യക്തി എങ്ങനെയായിരിക്കും ചെയ്യുന്ന? എല്ലാ കർമ്മഫലങ്ങളും ഭഗവാനായിട്ട് അർപ്പിക്കും, ഒന്നും ആഗ്രഹിക്കുന്നില്ല. തന്റെ ഗുരു തന്നോട് ആജ്ഞാപിച്ചു, അതനുസരിച്ച് താൻ പ്രവർത്തിക്കുന്നു. അതാണ് നിരാശിസ് എന്ന വാക്കിന്റെ അർത്ഥം. ഇനി നിർമ്മമ എന്ന് പറയുമ്പോഴാണ് എന്റേത്, അതിന്റെ ഉദാഹരണമാണ്. നിർമ്മമയുടെ ഉദാഹരണമാണ് കാഷ്യർ എന്ന് പറയുന്നത്. എന്റേതാണെന്നുള്ള ചിന്തയില്ലാതെ ഭാവം വെടിഞ്ഞ് തന്റെ കർമ്മം തന്റെ ചുമതല എന്നുള്ള രീതിയിൽ ചെയ്യുന്ന കർമ്മം. അപ്പൊ നിർമ്മമ. നിരാശിസ് എന്ന് പറഞ്ഞാൽ ഫലത്തിൽ ആഗ്രഹിക്കാതെ, നിർമ്മമ എന്ന് പറഞ്ഞാൽ മമ എന്ന് പറഞ്ഞാൽ എന്റെ, നിർമ്മമ എന്ന് പറഞ്ഞാൽ എന്റെ എന്ന ഭാവം ഇല്ലാത്തത്. അതാണ് നിർമ്മമ. പിന്നെന്താണ് അടുത്ത? നിർമ്മമ എന്റേതെന്ന വിചാരമില്ലായ്മയാണ് നിർമ്മമ. അടുത്ത വിഗതജ്വര. വിഗതജ്വര എന്ന് പറഞ്ഞാൽ അലസത ഇല്ലാതെ, അലസത വെടിയുക എന്നാണ് വിഗതജ്വര എന്ന് പറയുന്നത്. മാനസികമായ ജ്വരമോ മാന്ദ്യമോ ബാധിക്കാതെ, അതാണ് വിഗതജ്വര, അലസത വെടിഞ്ഞ്. നിർമ്മമ എന്ന് പറഞ്ഞാൽ എന്റേതെന്ന ഭാവമില്ലാതെ. നിരാശിസ് മാതാജി.
വിഗതജ്വര എന്ന് പറഞ്ഞ ഇതിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം ഭഗവത്ഗീതയിലെ സന്താപരഹിതനായിട്ടെന്നാണ്. അതിന് സന്താപം എന്ന് പറയുമ്പോൾ ദുഃഖം ഇല്ലാത്തവനായിട്ടെന്ന്. നമുക്ക് അത് വാക്ക് അർത്ഥം. അപ്പൊ നമ്മളുടെ ഈ പ്രഭുപാദരുടെ ഈ ആ, ആ സംസ്കൃത വാക്കിന്റെ അർത്ഥം അങ്ങനെയാണെങ്കിലും പ്രഭുപാദർ നമുക്ക് തരുന്ന അർത്ഥം എന്ന് പറയുന്ന അലസത കൂടാതെ എന്നാണ്. ഓക്കെ മതി. ആ, അത് ഇതിന്റെ വിവർത്തനത്തിൽ കാണാം, ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ. അപ്പം വിഗതജ്വര എന്ന് പറയുമ്പോൾ അവിടെ പ്രഭുപാദർ അതിന് സ്ട്രെസ് കൊടുത്തിരിക്കുന്ന അലസതയ്ക്കാണ്, അലസത വെടിഞ്ഞ്. ഹരേ കൃഷ്ണ. അതെ, ഹരേ നമ്മൾ കൃഷ്ണ. പല ശ്ലോകത്തിലും നോക്കുമ്പോൾ വാക്കിന്റെ അർത്ഥവും പക്ഷെ പ്രഭുപാദർ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ തരുന്ന ഇതിൽ ചെറിയൊരു വ്യത്യാസം വരും. അപ്പൊ പ്രഭുപാദറിന്റെ മൂഡ്, ആ മിഷൻ, നമ്മൾ അതാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓക്കെ. വിഗതജ്വര അലസത വെടിഞ്ഞ്. അപ്പൊ മാനസികമായ ജ്വരമോ മാന്ദ്യമോ ബാധിക്കാതെ അങ്ങനെയും പറയും. ആ പിന്നെ പിന്നെ അടുത്ത വാക്ക് ആധ്യാത്മ ചേതസ് അല്ലേ. അപ്പൊ ആധ്യാത്മ ചേതസ് എന്ന് പറയുമ്പോൾ ആധ്യാത്മ ബോധത്തോടു കൂടി എന്ന് കൊടുത്തിരിക്കുന്നു. അതായത് സ്വാർത്ഥ താല്പര്യമില്ലാതെ, സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ ചെയ്യുന്നതാണ്. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളാണ് ആധ്യാത്മ ചേതസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കൃഷ്ണാബോധം സിദ്ധിച്ചവർ. ആധ്യാത്മബോധം എന്ന് പറയുമ്പോൾ കൃഷ്ണാബോധത്തിലുള്ള വ്യക്തി, അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യമില്ലാതെ ഭഗവാന്റെ ആഗ്രഹത്തിന് ജീവിക്കുന്ന വ്യക്തി, ഭഗവാന്റെ ഇച്ഛപ്രകാരം ജീവിക്കുന്ന വ്യക്തി, അതാണ് ആധ്യാത്മ ചേതസ്. പിന്നെ ഇവിടെ വേറൊരു വാക്കുണ്ട്, മയി. മയി എന്ന് പറയുന്ന ആരാണ്? മയി സർവാണി. മയി എന്ന് പറഞ്ഞാൽ ഭഗവാൻ. ഭഗവാൻ എന്നിൽ, അതായത് എന്നിൽ എന്ന് പറയുന്നത് ഭഗവാനിൽ. അപ്പൊ ഈ ലോകത്തിലുള്ളതെല്ലാം ഭഗവാന്റേതാണ്. ആ ബോധത്തില് എന്ത് ചെയ്യണം? അലസത കൂടാതെ യുദ്ധം ചെയ്യൂ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ നിർദ്ദേശം കൊടുക്കുന്നത്? കാരണം നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. നമുക്ക് ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള നമ്മള് പരമപുരുഷനെ സഹകരണം വിട്ട് സ്വതന്ത്രമായിട്ട് സന്തോഷിക്കാൻ ശ്രമിക്കുന്നവരാണ്. അങ്ങനെ ഒരിക്കലും നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. ഒരു ജീവാത്മാവിനും ഭഗവാനിൽ നിന്ന് വേർപെട്ട് സന്തോഷിക്കാൻ പറ്റില്ല. അപ്പം ആ ആനന്ദം കിട്ടണമെങ്കിൽ, ശാശ്വതമായിട്ടുള്ള സന്തോഷം കിട്ടണമെങ്കിൽ ഭഗവാൻ പറയുന്ന പോലെ ഈ ഒരു നിർദ്ദേശം പാലിച്ചാലേ നമുക്ക് നമ്മളുടെ ആ ശാശ്വത ആനന്ദത്തിലേക്ക്, ആ സച്ചിദാനന്ദ സ്വരൂപത്തിലേക്ക് നമുക്ക് തിരിച്ചെത്താൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളിവിടെ എന്താണ്, സുഖ ദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തില് ജന്മമൃത്യു ജരാവ്യാധി ഈ ചക്രത്തിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ഭഗവാൻ പറഞ്ഞ ഈ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ പോകണം. അതായത് ഇവിടെ ഭക്തി യോഗയാണ് സ്ട്രെസ് ചെയ്ത് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, കൃഷ്ണൻ ഇപ്പൊ പറഞ്ഞു തന്ന ഈ നിർദ്ദേശം പാലിക്കുന്ന വ്യക്തിക്ക് എന്താണ് അതിന്റെ ഫലം കിട്ടുക? അതാണ് 31ാമത്തെ ശ്ലോകത്തിൽ. ഭഗവാൻ ഇപ്പൊ പറഞ്ഞില്ലേ, ഒന്നിലും കർമ്മം ഭഗവാന് വേണ്ടി അർപ്പിച്ച് കർമ്മം ചെയ്യുക, ഒന്നിലും ആസക്തി ഇല്ലാതെ, അതിന്റെ ലാഭേച്ഛ ഇല്ലാതെ, ഉടമസ്ഥാബോധം ഇല്ലാതെ, അലസതയില്ലാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞത്, ആ നിർദ്ദേശം പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ഫലം കിട്ടും? അതാണ് 31ാമത്തെ ശ്ലോകത്തിൽ. ഭഗവാന്റെ നിർദ്ദേശം പാലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം. യേ മേ മതമിദം നിത്യാമനുത്തിഷ്ഠന്തി മാനവാ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട വാക്കുകൾ ശ്രദ്ധാവന്ത, അനസൂയന്ത, രണ്ട് കാര്യങ്ങളാണ്. ശ്രദ്ധാവന്ത എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം അല്ലേ? വിശ്വാസവും ഭക്തിയും വളരെ പ്രധാനമാണ്. നമുക്ക് വിശ്വാസം എന്ന് പറയുന്നത്, നമ്മളെ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ പറയുമ്പോൾ
ആദ്യത്തെ ഏതാണ്? ശ്രവണം. ശ്രദ്ധ. ശ്രവണം. ശ്രദ്ധ. അല്ല, ഭക്തിയുത സേവനത്തിന്റെ അല്ല, ആദോ ശ്രദ്ധ. ശ്രദ്ധ. ആദോ ശ്രദ്ധ, അതാണ് വിശ്വാസം. അപ്പൊ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അനസൂയന്ത. അനസൂയന്ത എന്ന് പറഞ്ഞാൽ അസൂയ. അസൂയ ഇല്ലാത്തവരായിട്ട് എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ഫലം എന്താണ്? ഭഗവാൻ ഈ പറഞ്ഞത് വിശ്വാസത്തോടെ അസൂയയില്ലാതെ, ആ രണ്ട് ബോധം വളരെ പ്രധാനമാണ് നമ്മളെ ഭക്തി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ. നമ്മളെ ഭക്തിയുടെ ഉന്നമനത്തിന് അസൂയ കൂടാതെ അപൂർണ വിശ്വാസം. അപ്പൊ വിശ്വാസം ഇല്ലാതെ ഒരു വ്യക്തി ഭഗവത്ഗീത പഠിച്ചിട്ട് ഒരു ഗുണവുമില്ല. കുറെ ശ്ലോകങ്ങളൊക്കെ അറിയാവുന്നല്ലാതെ, ചിലപ്പോൾ 700 ശ്ലോകങ്ങളും കാണാതെ പറയുമായിരിക്കും. പക്ഷെ ആ പറയുന്ന മെസ്സേജ് അതിൽ വിശ്വാസം ഇല്ലാതെ ഇത് പഠിച്ചിട്ട് ഒരു ഗുണവും അവർക്ക് ലഭിക്കില്ല. അപ്പൊ വിശ്വാസം വളരെ പ്രധാനമാണ്. ഒരുവന്റെ ആത്മീയ പുരോഗതി അസൂയാരഹിതമായ ദൃഢവിശ്വാസം, നിർദ്ദേശങ്ങളുടെ പാലനം എന്നിവയെ ആശ്രയിച്ചിരിക്കും. അസൂയയില്ലാതെ ദൃഢവിശ്വാസം വേണം. പിന്നെന്താണ്? നമ്മളെ നിർദ്ദേശിക്കും, നമുക്ക് ഗുരുക്കന്മാർ തരുന്ന നിർദ്ദേശങ്ങൾ അത് നമ്മൾ എത്ര പാലനം ചെയ്യുന്നു, അത് കേട്ട് അതുപോലെ ചെയ്യുന്നത് ആശ്രയിച്ചാണ് നമ്മളെ ഭക്തിയുടെ പുരോഗതി അളക്കുന്നത്. ഭക്തിയുടെ പുരോഗതിക്ക് പ്രധാനമാണ് അസൂയ ഉണ്ടാകാൻ പാടില്ല, ദൃഢവിശ്വാസം വേണം, പിന്നെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്താൽ എന്താണ് ഫലം? മോചനത്തിലേക്ക് കടക്കാം. കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പം ദൃഢവിശ്വാസം ഉണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിശ്വാസം ദൃഢമായിരിക്കണം. അല്ലെ, നമുക്കിപ്പോ ഈ സാധനാ ഭക്തി, നമ്മളിപ്പോ കനിഷ്ഠാധികാരി ലെവലിലൊക്കെ ഉള്ള വ്യക്തികള് ഭക്തി ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാം പാലിക്കാനൊന്നും പറ്റാറില്ല. അപ്പൊ നമ്മൾ നമ്മളുടെ ലെവലിൽ ഇങ്ങനെ പാലിച്ചു പോവുകയാണ്. പക്ഷെ ആ ദൃഢവിശ്വാസത്തിൽ ഒരിക്കലും മങ്ങലുണ്ടാവാൻ പാടില്ല. പൂർണ്ണമായി പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വിശ്വാസം ദൃഢമായിരിക്കണം. അവശ്യ രക്ഷിബേ കൃഷ്ണ. ഒരിക്കൽ ഭഗവാൻ തീർച്ചയായിട്ടും എനിക്ക് ഭക്തിയിൽ പുരോഗമനം കിട്ടും, എനിക്കിപ്പോ പറ്റാത്തത് എനിക്കിനി പറ്റും. അല്ലെ, നമ്മൾ തുടക്കത്തിൽ കൃഷ്ണാബോധത്തിൽ വന്നപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് എത്രയെത്ര മാറി. ആദ്യമൊക്കെ ഒരുപാട് പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നു. അല്ലെ, പ്രാക്ടീസ് ചെയ്ത് നമുക്കിപ്പോൾ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നു. ഇനിയും നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അത് ഇപ്പൊ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിൽ വിഷമിക്കേണ്ട. വിശ്വാസം ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടുപോകല്ല. അപ്പൊ ആ ദൃഢവിശ്വാസം അത്രയും പ്രധാനമാണ് ഭക്തിയിൽ. അപ്പൊ ദൃഢവിശ്വാസത്തോടെ അസൂയ കൂടാതെ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോചനത്തിലേക്ക് കടക്കാമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് നേരെ തിരിച്ച്, അതായത് ഭഗവാന്റെ നിർദ്ദേശങ്ങളൊന്നും കേൾക്കാത്തവർ, അവർക്ക് എന്ത് സംഭവിക്കും? യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മദം സർവജ്ഞാനവിമൂഢാസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ കൃഷ്ണാബോധം ഇല്ലാത്തതിന്റെ എന്താണ്? അവർക്ക് പൂർണ്ണതയിൽ എത്താനുള്ള ഒരു വഴിയുമില്ല, പൂർണ്ണതയിൽ എത്താൻ സാധിക്കില്ല അവർക്ക്. ഭഗവാന്റെ ആജ്ഞ ലംഘിക്കുക, ഇപ്പം യജമാനൻ, നമുക്ക് രാജാവ് അല്ലെ, നമുക്ക് ഗവൺമെന്റ് ചില റൂൾസ് പറഞ്ഞിട്ടുണ്ട്. ആ റൂൾസ് നമ്മൾ ലംഘിച്ചാൽ എന്താണ്? അതിനുള്ള നമുക്ക് ഫൈൻ കിട്ടും, അതിനുള്ള ശിക്ഷ നമുക്ക് കിട്ടും. അതേപോലെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ നമുക്ക് ചില നിബന്ധനകൾ പറഞ്ഞ് അത് നമ്മൾ ചെയ്യാതിരുന്നാൽ എന്തായിരിക്കും? അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ആജ്ഞ ലംഘിക്കുന്നവൻ ശിക്ഷാർഹനാണ്. അനുസരണയില്ലാത്തവൻ, ഹൃദയശൂന്യൻ, അജ്ഞൻ,
ജീവിത പരിപൂർണതയെക്കുറിച്ച് ഒന്നും അറിയില്ല. അങ്ങനെയുള്ളവർക്ക് പരിപൂർണതയിലെത്താനുള്ള ഒരു ഹോപ്പും കാണുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ആജ്ഞ നമ്മൾ പാലിക്കുക, വിശ്വാസത്തോടെ അസൂയാരഹിതമായിട്ട് പാലിച്ചാൽ മുക്തി, ഈ ഭൗതിക ബന്ധനത്തിൽ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് രക്ഷ നേടാം. പക്ഷെ അത് പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ചെയ്യുന്ന ഈ മുക്തി അവന് സാധിക്കില്ല, പൂർണ്ണതയിലെത്താൻ സാധിക്കില്ല. ഇനി 33-ാമത്തെ ശ്ലോകം. അപ്പൊ ഈ ശ്ലോകം, ഇതിന് വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഒരു നമ്മുടെ അർജുനന്റെ ഒരു മാനസിക ചിന്ത ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അർജുനൻ വിചാരിക്കുകയാണ്, അതെന്താ ഈ അവർക്ക് പേടിയില്ലേ? ഭഗവാൻ ഇത്രയും നിർദ്ദേശം തന്നിട്ട് അത് ചെയ്യാതിരിക്കാനായിട്ട് അവർക്ക് പേടിയില്ലേ? അപ്പൊ ഈ നിർദ്ദേശങ്ങൾ അറിഞ്ഞിട്ടും, അല്ലെ, ചില ആൾക്കാർ അജ്ഞരായിരിക്കും, ചിലർ ഇതെല്ലാം അറിഞ്ഞിട്ടും ചെയ്യാത്തവരുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യുന്നു. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഡയബറ്റിക് പേഷ്യന്റ് അറിയാം, എനിക്ക് മധുരം കഴിച്ചാൽ എൻ്റെ ഷുഗർ കൂടും, എനിക്കൊരു അസുഖങ്ങൾ കൂടും. എന്നാലും എന്താണ്, ആ മധുരം കാണുമ്പോൾ അത് കഴിക്കുമല്ലേ? അറിഞ്ഞിട്ട് അത് കഴിച്ചൂടാന്ന് അറിഞ്ഞാലും കഴിക്കുകയാണ്. അതേപോലാണ് നമ്മൾ ഈ ഭൗതിക ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും, ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ടും ചിലതൊക്കെ ചെയ്യും. എന്തുകൊണ്ട് അത് ചെയ്യുന്നു? അപ്പൊ ഇവർക്ക് അത് ഭയമില്ലേ ഇതിലൊന്നും എന്ന് പറയുമ്പോൾ ഭഗവാൻ അതിന്റെ റിപ്ലൈ ആയിട്ട് പറയുന്ന ശ്ലോകമാണ്, സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പൊ ഇങ്ങനെ ഭഗവാൻ പറയുന്നത് അനുസരിക്കാത്തവരെ നിഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇവർ ഇതെല്ലാം അവരുടെ ഗുണം അനുസരിച്ച്, അല്ലെ, പ്രകൃതിയിലെ ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ചിലര് സത്വഗുണത്തിലായിരിക്കും, രജോ ഗുണത്തിലായിരിക്കും, തമോ ഗുണത്തിലായിരിക്കും. ഇനി ഇതിന്റെ മിക്സ്ചർ കാണും, അല്ലെ, ചിലർക്ക് സത്വഗുണം കൂടുതലായിരിക്കും, കുറച്ച് രജോ ഗുണം കാണും. ചിലർക്ക് രജോ ഗുണം കൂടുതലായിരിക്കും, കുറച്ച് സത്വഗുണം. ചിലർക്ക് തമോയായിരിക്കും. അപ്പൊ ഇത് തന്നെ ഈ 3 മിശ്രിതമായിട്ടുള്ള പല സ്വഭാവത്തിലുള്ള വ്യക്തികളാണ്. അപ്പൊ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച പല സ്വഭാവം അനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ സ്വഭാവം നമുക്ക് എങ്ങനെയാ കിട്ടുക? നമ്മൾ ഏത് ഗുണത്തിലാണ് നമ്മൾ ജനിക്കുക എന്നുള്ളത് എന്തനുസരിച്ചാണ് നമുക്ക് കിട്ടുക? കർമ്മം ചെയ്യുന്നതനുസരിച്ച്. നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഈ ഓരോ ഗുണത്തിലും നമ്മളുടെ ആ സ്വഭാവം വരുന്നത്, അല്ലെ? അപ്പോ ഇവിടെ പറയുന്നത്, കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊഴികെ ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ പറ്റില്ല എന്ന് ഭഗവാൻ 7-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകം, ദൈവിഹി ഏഷ ഗുണമയി മമമായ ദുരത്യയ. ആ ശ്ലോകം പഠിക്കാനുണ്ടായിരുന്നോ? ഉണ്ടാവും അല്ലേ? ഇല്ല. ദേവിഹി ഏഷ ഗുണമയി മമമായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. നമ്മൾ 6th ചാപ്റ്റർ വരെയുള്ളൂ മാതാജി. ഓക്കെ സോറി, ശരിയാണ്. അതിനി അടുത്ത മോഡ്യൂളിലായിരിക്കും അതുവരെ. ഓക്കെ പ്രഭു. അപ്പൊ ആ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്ന പ്രകൃതിയുടെ ദേവിയേശ ഗുണമയി മമമായ ദുരത്യ, ഭഗവാന്റെ മായയെ മറികടക്കുക വളരെ പ്രയാസമാണ്. മാമേവയെ പ്രപദ്യന്തേ, എന്നെ ശരണം പ്രാപിച്ചാൽ അത് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം, നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ ഈ സ്വാധീനത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ നമുക്കതിനെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഭൗതികമായിട്ട് എത്ര അറിവുള്ള ആളാണെങ്കിലും സൈദ്ധാന്തിക ജ്ഞാനം കൊണ്ടോ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടോ മായയുടെ ബന്ധത്തിൽ നിന്ന് മുക്തനാവാൻ സാധിക്കില്ല. അപ്പൊ പൂർണ്ണമായും കൃഷ്ണാബോധനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമുക്ക് ഓരോ 4 വർണ്ണ ആശ്രമം അനുസരിച്ച് ഓരോരുത്തരും ഓരോ ഗുണത്തിലാണ് ജോലി ചെയ്യുക. അപ്പൊ ഈ ഗുണകർമ്മ വിഭാഗശ ഗുണവും ഗുണം അനുസരിച്ച് ഇപ്പോഴത്തെ നമ്മളുടെ സൊസൈറ്റി നോക്കുമ്പോൾ ഇതിൽ ആരാണ് ബ്രാഹ്മണൻ, ആരാ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്ര ഒന്നും പറയാൻ പറ്റില്ലല്ലേ. കലോ ശൂദ്ര സംഭവ.
അല്ലെ, ഈ കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രരാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഏതാണോ നമ്മളുടെ ലെവല്, നമ്മൾ ഏത് രീതിയിലാണ് നമ്മളുടെ കർമ്മം ചെയ്യുന്നത്, അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ പൂർണ്ണതയിൽ എത്താതെ വിധിക്കപ്പെട്ട കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല. പൊടുന്നനവേ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായ പരിശീലനം വഴി കൃഷ്ണാബോധം നേടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്ന് മോചനം ലഭിക്കും. അതുകൊണ്ടാണ് ആരും നമ്മളിപ്പോ ഏത് സ്ഥാനത്താണോ നിൽക്കുന്നത്, എന്ത് ജോലിയാണോ ചെയ്യുന്നത്, അത് തുടരുക. അത് എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ട ആവശ്യമില്ല, പോകരുത് എന്നാണ് പറയുന്നത്. എടുത്തു ചാടി ചെയ്യുമ്പോൾ അതൊരു അഭിനയമാണ്. നമുക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല. കാരണം പല പല കോടിക്കണക്കിന് ജന്മങ്ങൾ എടുത്തുള്ള വാസനയാണ് നമുക്കുള്ളത്. അത് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് വിട്ടുപോകാൻ പ്രയാസമാണ്. അത് പയ്യെ നമ്മളത് ശുദ്ധീകരിച്ച് പൂർണ്ണതയിലെത്തുമ്പോഴേ നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ഉപേക്ഷിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളുടെ കർമ്മത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പൊ കൃഷ്ണാബോധം നമ്മൾ ഏത് സ്ഥിതിയിൽ നിൽക്കുന്നോ അവിടെ നിന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നാണ് ഇതിലൂടെ പറയുന്നത്. ഇനി 34-ാമത്തെ ശ്ലോകം. ഇവിടെ പറയുന്നത്, ഇന്ദ്രിയസ്യേന്ദ്രിയസ്വാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർനാവശമാഗസ്തേത് തൗ ഹ്യസ്യ പരിപന്തിനൗ. ഇപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ, രാഗദ്വേഷ, ഈ രണ്ടെണ്ണമാണ് നമുക്ക് ഉള്ള ഒരു ശത്രുക്കൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയ സംബന്ധികളായ വിഷയോടുള്ള ആസക്തി വിരക്തി നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ ഏറ്റവും വലിയ രണ്ട് വിലങ്ങുതടികൾ എന്തൊക്കെയാണ്? രാഗദ്വേഷം, ആസക്തി, വിരക്തി. അപ്പൊ എന്തിലാണ് ആസക്തി? ഭൗതികവാദികൾക്കുള്ള ആസക്തി എന്തിലായിരിക്കും? ആസക്തി എന്ന് പറഞ്ഞാൽ എന്തിനോട് ആസക്തി ഉണ്ടാവും? ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ, അല്ലെ? സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ. ഇപ്പൊ നമ്മൾ 4 യമനിയമങ്ങൾ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഈ യമനിയമങ്ങളൊന്നും പാലിക്കില്ല. അതെല്ലാം അവരുടെ ഇന്ദ്രിയ സംതൃപ്തിയായിട്ട് ചെയ്യുന്നു. അപ്പോൾ അവരുടെ ആസക്തി എന്ന് പറയുന്നത് വേദശാസ്ത്രങ്ങൾ പറയുന്നതിനെ പാടെ ഒഴിവാക്കി പാപകരമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിലാണ് ആസക്തി. വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ ഈ ആസക്തിയും വിരക്തിയുടെയും ഉദാഹരണം പറയുന്നത്, ആസക്തി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ആസക്തി, ഇന്ദ്രിയ വിഷയികളായിട്ടുള്ളവരുടെ ആസക്തി എന്തിലാണ്? പാപപ്രവർത്തികൾ, പാപകർമ്മങ്ങൾ ചെയ്യാനാണ് ആസക്തി. അതായത് പരസ്ത്രീ പുരുഷ ബന്ധം, മത്സ്യമാംസാദികൾ കഴിക്കുക, മദ്യം സേവിക്കുക, ചൂത് കളിക്കുക, ഇതിലൊക്കെ ആസക്തിയുണ്ട്. ശാസ്ത്രങ്ങൾ പറയുന്നതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതിലാണ് ആസക്തി. ഇനി അവരുടെ വിരക്തി എന്തിലായിരിക്കും? അതില് വിരക്തി എന്ന് പറയുന്നതിന് ഇവിടെ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ അദ്ദേഹം തന്ന ഉദാഹരണം, ഗുരുവിന്റെ ഉപദേശം പാലിക്കാതിരിക്കുക. ഗുരു നമ്മളടുത്ത് പല കാര്യങ്ങൾ ചെയ്യാൻ പറയും, അത് ചെയ്യുന്നതിൽ വിരക്തി കാണിക്കുക. അതാണ് ഏറ്റവും വലിയ ദ്വേഷ. ഇപ്പൊ രാഗ ദ്വേഷ, ഈ 2 ഉദാഹരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ രാഗം എന്ന് പറയുന്നത് ആസക്തി. അപ്പൊ ആസക്തിക്ക് അദ്ദേഹം മറ്റൊരു ഉദാഹരണം പറഞ്ഞത്, എങ്ങനെയാണോ ഒരു വ്യക്തി മറ്റൊരുവന്റെ ഭാര്യയുടെ പുറകെ മറ്റൊരുവന്റെ ഭാര്യയെ ആസ്വദിക്കാനായിട്ട് പോകുന്നത്, അതാണ് ആസക്തി. ആ രീതിയിലാണ് ആസക്തി ഉള്ളത്. അപ്പൊ നമ്മൾ പല ജന്മങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മഫലവും വാസനയും എല്ലാം കൊണ്ടാണ് നമുക്ക് ഈ വിരക്തിയും ആസക്തിയും നമ്മളുടെ സ്വഭാവമായിട്ട് വരുന്നത്. ആസക്തിയും വിരക്തി, ഓരോരുത്തർക്കും ഓരോ ആസക്തിയും ഓരോ വിരക്തിയാണ്. എന്തുകൊണ്ടാണ്? അത് പല ജന്മങ്ങൾ എടുത്ത് അവരുടെ ആസക്തിയും വിരക്തിയും അവരുടെ സ്വഭാവത്തിൽ വരികയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആസക്തിയും വിരക്തിയും ആണ് നമുക്കുള്ളതെങ്കിൽ, ഇന്ദ്രിയ വിഷയങ്ങൾ സംബന്ധമായിട്ടുള്ള ആസക്തിയും വിരക്തിയാണെങ്കിൽ, അത് നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ പറ്റില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലുള്ള ഏറ്റവും വലിയ രണ്ട് വിലങ്ങ് തടികളാണ് രാഗദ്വേഷം, ആസക്തിയും വിരക്തിയും. അപ്പൊ അനിയന്ത്രിതമായ വിഷയസുഖഭോഗം ഒരാളെ ഭൗതികമായ ബന്ധത്തിൽ അകപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മറ്റു സ്ത്രീകളെ സ്വന്തം അമ്മയെ പോലെ കരുതണം. ഈ നിബന്ധനകളെല്ലാം ഉണ്ടായിട്ടും ഒരാൾക്ക് പരസ്ത്രീ സംസർഗത്തിൽ ആഗ്രഹം തോന്നാം. ഈ പ്രവണതകൾ ഇല്ലാതാക്കിയേ തീരൂ, അല്ലെങ്കിൽ അത്തരം പ്രവണതകൾ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രതിബന്ധമായി തീരും. ഇനി ചില ആൾക്കാർ വിചാരിക്കും, ഞാനിപ്പോ കൃഷ്ണാബോധമൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തു, ഞാൻ ഇത്രയും വർഷം ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് വീഴ്ചയൊന്നും പറ്റില്ല, ഞാൻ എല്ലാം നന്നായിട്ട് ചെയ്യും. പക്ഷേ രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കും. പ്രഭുപാദർ പറയുന്ന ഉദാഹരണമാണ് അല്ലേ. നമ്മൾ എത്ര വലിയ രീതിയിൽ ഭക്തി ചെയ്യുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും എപ്പോ വേണമെങ്കിലും വീഴ്ച സംഭവിക്കാം. അത്രയും പ്യൂരിഫൈഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ വീഴ്ച സംഭവിക്കാതിരിക്കൂ. അതിന് ഉദാഹരണമാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇതേത് ആരാന്ന് മനസ്സിലായോ? ഭാരത രാജാവ് അല്ലെ. അദ്ദേഹം ഭാവഭക്തിയിലെത്തിയ വ്യക്തിയാണ്. ഭാവഭക്തി എന്ന് പറയുമ്പോൾ പ്രേമഭക്തിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള അവസ്ഥയാണ് ഭാവഭക്തി. എന്നിട്ടും എന്താണ്, അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചു, തന്റെ രാജ്യവും കുടുംബം എല്ലാം ഉപേക്ഷിച്ചിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി കാട്ടിലേക്ക് വന്നതാണ്. ഒരു മാനിനെ കണ്ട് ആസക്തനായി. അപ്പൊ രാജവീതിയിൽ പോലും അപകടം സംഭവിക്കാം. എത്ര ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു പോരുന്ന രാജവീതിയിൽ വെച്ചും അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാനാകില്ല. എത്രയോ കാലമായി ഭൗതികതാ സമ്പർക്കം മൂലം നിലനിന്നു പോരുന്നതാണ് ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആസക്തി. അതുകൊണ്ട് ഇന്ദ്രിയ സുഖത്തിന് നിയന്ത്രണം വരുത്തിയാലും പതനത്തിന് സാധ്യതയുണ്ട്. ഇപ്പൊ ചില ഭക്തന്മാര് പറയും, കുറെ നാള് നാമം ജപിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട്, ഞാനിനി വൃന്ദാവനത്തിൽ പോയിട്ട് എനിക്കിനി എല്ലാം ഉപേക്ഷിക്കുകയാണ്, ഞാൻ വൃന്ദാവനത്തിൽ പോയി അവിടെ രാധാകുണ്ടിന്റെ തീരത്ത് ഇരുന്ന് നാമം ജപിക്കാം എന്നൊക്കെ പറഞ്ഞു പോകും. ഗുരു പറയും, നീ ആ ലെവലിലായിട്ടില്ല, പോകരുത്. പക്ഷെ എന്റെ കാര്യം എനിക്കല്ലേ അറിയൂ, ഗുരുവിന് എങ്ങനെ അറിയാമെന്ന് പറഞ്ഞ് അവരവിടെ പോകും. അവിടെ പോയിരുന്ന് 1 മാസം കഴിഞ്ഞ് എല്ലാം വിട്ട്, ഭക്തിയും വിട്ട് എല്ലാം വിട്ട് വീണ്ടും ഭൗതിക ജീവിതത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മള് വിചാരിക്കും നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയെന്ന്. പക്ഷേ നമ്മുടെ ഇന്ദ്രിയ സുഖത്തിലുള്ള ആസക്തി അത്രയും സ്ട്രോങ് ആണ്. നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്ത് എത്ര നിയന്ത്രിച്ചാലും നമുക്ക് പതനത്തിന് സാധ്യതയുണ്ട്. അപ്പൊ കൃഷ്ണാബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏതു വിധമുള്ള വൈശിക വിഷയങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാബോധത്തിൽ നിന്ന് അകലാൻ ആരും തുനിയരുത്. കൃഷ്ണാബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തിയുടെയും ഉദ്ദേശം. കൃഷ്ണാബോധത്തിന്റെ ഉന്നത തലത്തിലെത്തണം. നമ്മൾ ആ 9 സ്റ്റേജ് ഉണ്ടല്ലോ, അതിലേറ്റവും ഉയർന്ന തലത്തിലേക്ക് നമുക്ക് എത്തണം. അതെത്താതെ ഇപ്പൊ നമുക്ക് ഉദാഹരണമായിട്ട് ഭാരതരാജാവ് ഭാവഭക്തിയിൽ എത്തിയിട്ട് പോലും അദ്ദേഹത്തിന് പതനം സംഭവിച്ചു. അദ്ദേഹം അടുത്ത ജന്മം ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നു. പിന്നെ ഒരു ജന്മം കൂടെ എടുക്കേണ്ടി വന്നു അല്ലെ. ജഡഭരതനായിട്ട് ജനിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ആ പൂർണ്ണതയിലെത്താൻ സാധിച്ചത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിലങ്ങുതടി, രാഗദ്വേഷം, ആസക്തി, വിരക്തി. ഈ ശ്ലോകം കൂടെ പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് നിർത്താം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണാ പരധർമാൽ സനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയാ പരധർമ്മോ ഭയാവഹ. അതായത് ഇപ്പൊ അർജുനൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അർജുനൻ ഒരു ക്ഷത്രിയനാണ്. പക്ഷെ അർജുനൻ ഒരു ബ്രാഹ്മണനെ പോലെയാണ് ചിന്തിക്കുന്നത് അല്ലെ. വയലൻസ് ഒന്നും വേണ്ട, അഹിംസാപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ് ചെയ്യുന്നത്. അർജുനൻ തന്റെ ധർമ്മമായിട്ടുള്ള, ക്ഷത്രിയന്റെ ധർമ്മമായിട്ട് ഹിംസ, ആവശ്യമുള്ളിടത്ത് ഹിംസ ചെയ്യണം, മറ്റുള്ളവർക്ക് സംരക്ഷണം കൊടുക്കണം, അത് ചെയ്യാതെ വേറൊരാളുടെ ധർമ്മമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്.
അപ്പൊ നമ്മളിപ്പോ ഏത് വർണ്ണത്തിലാണോ നിൽക്കുന്നത്, വർണ്ണാശ്രമ ധർമ്മപ്രകാരം, അതിൽ നിന്ന് മറ്റൊരാളുടേത് ഭംഗിയായി ചെയ്താലും, നമ്മളിപ്പോ ചെയ്യുന്നതിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും അത് തന്നെ നിറവേറ്റുക. അന്യരുടെ കർത്തവ്യം ചെയ്യരുത്. അങ്ങനെ സ്വീകരിച്ചാൽ ആപത്കരമാണ്, നമുക്ക് വീഴ്ച പറ്റും. ഇപ്പൊ വിശ്വാമിത്ര ഈ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് അറിയാം, ശിവാജി മഹാരാജും സന്ത് തുക്കാറാം അല്ലെ. ശിവാജി മഹാരാജ് സന്ത് തുക്കാറാമിന്റെ അടുത്ത് ചെന്ന് പറയും, എനിക്ക് അങ്ങയുടെ ശിഷ്യനാകണം, അദ്ദേഹം രാജാവാണ്, ശിവാജി രാജാവ്. അപ്പൊ രാജാവ് എല്ലാം ഉപേക്ഷിച്ച് ഞാൻ അങ്ങയുടെ ശിഷ്യനാവുകയാണ്, ഞാൻ അങ്ങയുടെ ശരണം പ്രാപിക്കാന്ന് പറഞ്ഞപ്പോ തുക്കാറാം അദ്ദേഹത്തെ ഉപദേശിച്ചത്, സന്ത് തുക്കാറാം പറഞ്ഞത് എന്താണ്? അങ്ങൊരു രാജാവാണ്. അപ്പൊ രാജാവ് ക്ഷത്രിയന്റെ കടമ ചെയ്യണം. അപ്പൊ അങ്ങ് എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനെ ശരണം പ്രാപിച്ചാൽ ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ആരാണുള്ളത്? ആ ധർമ്മത്തെ സംരക്ഷിക്കണ്ടേ? അതുകൊണ്ട് അങ്ങ് രാജാവായി തന്നെ തുടരണം. അപ്പൊ അർജുനൻ തന്റെ കടമയെല്ലാം വിട്ട് ക്ഷത്രിയ ധർമ്മം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ബ്രാഹ്മണനെ പോലെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ധർമ്മം ആര് സംരക്ഷിക്കും? അർജുനൻ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത രാജാവ് ആരാകും? ദുര്യോധനനാകും. അപ്പൊ ദുര്യോധനൻ രാജാവായാൽ അത് ആപത്കരമാണ് അല്ലെ. അന്യരുടെ വഴി സ്വീകരിച്ചാൽ അതിന്റെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ സമൂഹത്തിനും അതൊരു ആപത്കരമാണ്. അർജുനൻ തന്റെ കടമ ചെയ്തില്ലെങ്കിൽ അധർമ്മം ആയിരിക്കും തഴച്ചു വളരുക. അതുകൊണ്ട് ഏത് ധർമ്മത്തിലാണോ അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുകയല്ല, സ്വകർത്തവ്യങ്ങൾ പൂർണ്ണമായ കൃഷ്ണാബോധത്തോടെ നിർവഹിക്കുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. ആധ്യാത്മിക രംഗത്തും ഭൗതിക തലത്തിലും ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കാം. ആധികാരികമായ നിർദ്ദേശത്തെ അനുസരിക്കുക എന്ന നിലപാടാണ് എപ്പോഴും കർമ്മം ചെയ്യുന്ന ആൾക്ക് നല്ലത്. അപ്പൊ നമുക്ക് ആധികാരികമായിട്ട് എന്ത് നിർദ്ദേശം കിട്ടിയോ, നമുക്ക് കിട്ടിയ നിർദ്ദേശം നമ്മൾ ചെയ്യുക, വേറൊരാൾക്ക് കിട്ടിയ നിർദ്ദേശം നമ്മൾ ചെയ്യാതിരിക്കുക. അതാണ് മെയിനായിട്ട് പറയുന്നത് അല്ലെ. നമുക്ക് എന്ത് നിർദ്ദേശമാണോ ആധികാരികമായിട്ടൊരു തലത്ത് കിട്ടിയത്, ആ നിർദ്ദേശത്തിൽ നമ്മൾ കർമ്മം ചെയ്യുക. മറ്റുള്ളവരെ അനുകരിക്കരുത്, അവർക്ക് കിട്ടിയത് നമ്മൾ ചെയ്യരുത്. എന്നാൽ ഇതിന് ഇവിടെ ഉദാഹരണമായിട്ട് വിശ്വാമിത്രനെയും പിന്നെ പരശുരാമനെയും പറയുന്നുണ്ട്. വിശ്വാമിത്രൻ ഒരു ക്ഷത്രിയനായിരുന്നു, പക്ഷെ അദ്ദേഹം പിന്നെ ബ്രാഹ്മണനെ പോലെ പ്രവർത്തിച്ചു. പരശുരാമൻ ആരാണ്? ബ്രാഹ്മണനാണ്, പക്ഷെ ക്ഷത്രിയനായിട്ടാണ് പ്രവർത്തിച്ചത്. ഇങ്ങനെ 2 എക്സാമ്പിൾ ഉണ്ട്. പക്ഷേ അവര് എന്ന് പറഞ്ഞാൽ അത്രയും ഉയർന്ന തലത്ത് എത്തിയിട്ടാണ് ചെയ്തത് അല്ലെ. അതീന്ദ്രിയ നിലയിലായിരുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഭൗതിക തലത്തിൽ ഇരിക്കവേ പ്രകൃതി ഗുണങ്ങൾക്ക് അനുസൃതമായി തന്നെ ഏതൊരാളും പ്രവർത്തിക്കണം. കൃഷ്ണാബോധം പൂർണ്ണമായി ഉൾക്കൊള്ളുകയും ചെയ്യണം. അപ്പൊ അതീന്ദ്രിയ തലത്തിലുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർണ്ണം മാറി ചെയ്താൽ അവർക്കത് ആപത്കരമായിരിക്കില്ല. ഭൗതിക തലത്തിൽ ഇരിക്കുന്നവർ അവരവരുടെ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് ഈ അധ്യായം തീരും. ഇനി അടുത്ത സെക്ഷനിലോട്ടാണ്. ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി 8 ശ്ലോകം കൂടെ ഉള്ളൂ. അതുകൂടെ ആകുമ്പോൾ നാളെ നമുക്ക് ശ്ലോകം തീരും. അപ്പൊ ഈ ചാപ്റ്ററിന്റെ ബാക്കി സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് നാളെ പറയാം. ഇന്നലെ ചോദിച്ചതിന്റെ ഉത്തരം ഇന്ന് പറയാൻ സമയമില്ലാത്തത് കൊണ്ട് നാളെ നമുക്ക് ഇതെല്ലാം കൂടെ എല്ലാം ചാപ്റ്റർ 3യും ചാപ്റ്റർ 2യിലുള്ള സംശയം എല്ലാം കൂടെ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.